പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നോനമ്മയുടെ മുത്തുകൾ ഈ കഥ കേൾക്കൂ. വനവിദ്യാലയത്തിലെ ഏവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു നോനുമുയൽ. കാഴ്ചയിൽ കുഞ്ഞാണെങ്കിലും അവൾ കുഞ്ഞുങ്ങളുടെ കണ്ണിലുണ്ണിയായ നോനു ടീച്ചറാണ്. അവരോടൊപ്പം ആടാനും പാടാനും ആർത്തുരസിക്കാനും മടിയില്ലാത്ത കൂട്ടുകാരി. കുഞ്ഞുങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നോനു ടീച്ചറേ എന്ന് വിളിച്ചാൽ ഓടിയെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന മിടുമിടുക്കി. സഹപ്രവർത്തകരായ അധ്യാപകർ പറയും, നോനു ടീച്ചറാണെന്ന് പറയില്ല, കുട്ടികളുടെ ഒരു ചേച്ചി അല്ലെങ്കിൽ കൂട്ടുകാരി. അവരെ പോലെ മറ്റൊരു കുട്ടി, അതാണ് നോനു. ഈയിടെയായി മറ്റുള്ള അധ്യാപികമാർ അവളോട് പറയും, നോനു അധികം ചാടണ്ട, കുട്ടികൾക്കൊപ്പം തുള്ളണ്ട, സൂക്ഷിച്ചു ഓടി നടക്കണം, സൂക്ഷിക്കണം, നീ ഇപ്പോൾ ഒരു കുഞ്ഞല്ല. അവൾ സ്വതസിദ്ധമായ ചിരിയോടെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് മറുപടി നൽകും. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം നോനു ടീച്ചർ സ്കൂളിൽ വന്നില്ല. കുഞ്ഞുങ്ങൾ ചോദിച്ചു, എന്തു പറ്റി ഞങ്ങളുടെ ടീച്ചർക്ക്? എങ്ങോട്ടോ ടീച്ചർ പോയിരിക്കുകയാണ്, കുറച്ചു നാൾ കഴിഞ്ഞേ വരികയുള്ളൂ. ഗ്യാരി മൈലമ്മ ടീച്ചർ പറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് സങ്കടമായി. അവരുടെ പ്രിയപ്പെട്ട ടീച്ചറെ കാണാത്തതിനാൽ കുഞ്ഞുങ്ങളുടെ ഉത്സാഹം കുറഞ്ഞു. അവർ ഹൈമവതി മാഡത്തിനോട് ചോദിച്ചു, ഞങ്ങളുടെ പുന്നാര ടീച്ചറമ്മ എങ്ങോട്ട് പോയതാണ് എൻ്റെ മാഡം? കണ്ടിട്ടു നാളേറെയായല്ലോ, എന്നു വരുമെന്നു ചൊല്ലാമോ? അവർ ചോദിച്ചത് കേട്ട് ഹൈമ മിസ് പറഞ്ഞു, കുറച്ച് ദിവസം കൂടി കഴിയും, നമുക്കെന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഒരു ദിവസം ഹൈമ മിസ്സും ഹാരി മാഷും രമ്യ ടീച്ചറും സുമൈമ ടീച്ചറും കൂടി ജയന്തേട്ടൻ്റെ വണ്ടിയിൽ കയറി യാത്ര പുറപ്പെട്ടു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞില്ല. വാഹനം പല വഴി വളഞ്ഞു പുളഞ്ഞു പോയി. മനോഹരമായി അലങ്കരിച്ച ഒരു മുയൽമാളത്തിന് മുന്നിലെത്തി. കുട്ടികൾ ഓരോരുത്തരായി ഇറങ്ങി. അവർ നോക്കുമ്പോഴുണ്ട് അവരുടെ പ്രിയപ്പെട്ട നോനുമുസ് നിറപുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നു. തൊട്ടടുത്ത് പഞ്ഞിമെത്തയിൽ പഞ്ഞി പോലെ മിനുങ്ങുന്ന രണ്ട് കുഞ്ഞോമനകളും. ഹയ്യട ഹയ്യ ഹയ്യയ്യ, കണ്ടോ നിങ്ങൾ കൂട്ടരെ നമ്മുടെ ഓമന മിസ്സിൻ്റെ കുഞ്ഞുകിടാങ്ങളെ ഇപ്പോൾ കണ്ടോ കണ്ടോ കണ്ടില്ലേ? നയോമി മുയൽക്കുട്ടി ചോദിച്ചു. അപ്പോൾ രമ്യ മിസ് പറഞ്ഞു, ഇനി മുതൽ നോനു മിസ് വെറും നോനുവല്ല, നോനമ്മയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉറക്കെ നോനമ്മേ എന്ന് വിളിച്ചു. അത് കേട്ട് നോനമ്മ കണ്ണിറുക്കി ചിരിച്ചു.